എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയെ നമുക്ക് നോമ്പ് തോറൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ദാഹവും നോമ്പിൻ്റെ ഒരു ക്ഷീണമൊക്കെ മാറാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. കൂടാതെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരു ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് അളവിലെ ഗോതമ്പ് പൊടിയാണ്. ഇതൊരു 5 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയുണ്ട്. ഈ ഒരു ഗോതമ്പ് പൊടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ല പോലെ തന്നെ നമുക്ക് ഈ പൊടി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഗോതമ്പ് പൊടിയുടെ ചെറിയൊരു കുത്തൽ പോലെ ഉണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചൂടാക്കിയിട്ടെടുക്കുന്നത്. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കുക അത് ചൂടായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഗോതമ്പ് പൊടി ഇവിടെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചൂടാക്കിയിട്ടെടുത്ത് ഈ ഒരു ഗോതമ്പ് പൊടിയെ ഈ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 കപ്പ് അളവിലെ പാൽപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് 1/2 കപ്പ് അളവിൽ പഞ്ചസാരയാണ്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 10 കാഷ്നട്ടാണ് കേട്ടോ ഇത്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിലെ വാനില പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വാനില പൗഡറായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്കിതുപോലെ വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുത്താലും മതി. ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ എന്തായാലും ചേർത്ത് കൊടുക്കണേ, എങ്കിലാ കുടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് എത്രത്തോളം ഒരു ഏലക്കായുടെ ഫ്ലേവർ വേണം എന്നുള്ളതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് ചെറിയൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് 2 നുള്ളി ഞാൻ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് യെല്ലോ ഫുഡ് കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ 2 നുള്ളി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു മഞ്ഞൾപ്പൊടിയുടെ കുത്തൽ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇനി ഇതെല്ലാം കൂടി മിക്സിയിൽ നല്ല പോലെ തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ല, ഇതുപോലെ നല്ല ഫൈനായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാനാണ് കേട്ടോ. ഇതുപോലെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. 1 ലിറ്റർ പാലിലാണെങ്കിൽ ഇതൊരു 2 തവണ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊടിയുണ്ട്. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് 1 ലിറ്റർ അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഫുൾ ഫാറ്റ് പാലാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പൊടിയിൽ നിന്ന് ഒരു 8-9 ടേബിൾ സ്പൂണോളം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന 1 ലിറ്റർ പാലിൽ നിന്ന് 1/2 കപ്പോളം പാൽ നമുക്കിതിലേക്ക് പൊഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഈ ഒരു പാൽ നമുക്ക് ഈ ഒരു അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഈ ഒരു പാൽ ഇതുപോലെ നന്നായിട്ട് ഇളക്കി നല്ല പോലെ തന്നെ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് ചെറിയതായിട്ടൊന്ന് കുറുകി കിട്ടണം, ഒരുപാടങ്ങ് കുറുകി പോകണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിൽ മാറ്റി മാറ്റിയിട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഇളക്കിയിട്ടെടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചെറിയതായിട്ട് ഇതിലൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാനാണ്. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം ആ ഒരു ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ല പോലെ തന്നെ ചൂടാറാൻ വേണ്ടി ഒന്ന് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലെ ഒരു 2 ടീസ്പൂൺ അളവിലെ കസ്കസാണ്. 2 ടീസ്പൂൺ അളവിലെ കസ്കസ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് അളവിലെ വെള്ളം കൂടി ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും തന്നെ ഇത് നല്ല പോലെ തന്നെ നമുക്കിവിടെ പൊങ്ങിക്കെട്ടും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂണോളം ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ക്യാരറ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീരെ നൈസായിട്ട് നമ്മളിത് ഗ്രേറ്റ് ചെയ്തതായിരിക്കണം, ഒരുപാട് കട്ടി ഉണ്ടാകാൻ പാടില്ല. ക്യാരറ്റിന് ഒരുപാട് കട്ടി ഉണ്ടെങ്കിൽ നമ്മളത് അവർ കുടിക്കുന്ന സമയത്ത് അത്രയും രസം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് ഇതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് കൊണ്ട് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു 1/2 മണിക്കൂർ നേരത്തേക്ക് ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അതിൽ ആ ഒരു മധുരമൊക്കെ നല്ല പോലെ തന്നെ അപ്പോഴത്തേക്കും പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറി നല്ല പോലെ തന്നെ നമുക്കിതിവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ആപ്പിളിൻ്റെ പകുതി ഇതുപോലെ ചെറിയതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ആപ്പിളും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഒരു കണ്ടൻസ്ഡ് മിൽക്കുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഒരു ക്യാരറ്റാണിത്. അതും കൂടി ഇതിലേക്ക് നമുക്കിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ നിലക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കസ്കസ് ആണെങ്കിൽ നന്നായിട്ട് ഇവിടെ നമുക്ക് പൊങ്ങിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് കസ്കസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്ന സമയത്ത് നല്ല തണുപ്പോട് കൂടിയിട്ട് തന്നെ കുടിക്കാനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ തണുപ്പിച്ചതിന് ശേഷം ഇത് കുടിക്കുക, അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ചും കൂടി നമുക്ക് വാനിലയുടെ ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. നമുക്ക് നോമ്പ് തുറക്കൊക്കെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിലെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ വീണ്ടും നമുക്ക് ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.